അസ്സലാമു അലൈക്കും. ഹായ് എല്ലാവർക്കും, ഫാബ്സ് ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ പൊട്ടാറ്റോ ബാർ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: അര ടീസ്പൂൺ ചില്ലി സോസ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, പാകത്തിന് ഉപ്പ്, ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കൻ. ഇവയെല്ലാം മിക്സ് ചെയ്ത് ചിക്കൻ വേവിച്ചെടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുത്ത ചിക്കനാണിത്. അതിനുശേഷം ഒരു 4 വലിയ പൊട്ടാറ്റോ പുഴുങ്ങി ഉടച്ചെടുത്തതാണിത്. ഇനി ഇതിന് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ്: ചില്ലി ഫ്ലേക്സ് 1/2 ടീസ്പൂൺ, ചാട്ട് മസാല 1 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്, പച്ചമുളക് 2 എണ്ണം, ഉള്ളി 1 വലുത്, മല്ലിച്ചപ്പ് 1 പിടി, ഉള്ളിത്തണ്ട് 1/2 കപ്പ്. ഇവ നല്ലവണ്ണം ചെറുതാക്കി ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം. ബ്രെഡ് ക്രംസ് 1/2 കപ്പ്, ഇഞ്ചി വെളുത്തുള്ളി 1 ടീസ്പൂൺ വീതം അരച്ചെടുത്തത്. ഇനി വലിയൊരു ബൗളെടുക്കുക, അതിലേക്ക് പൊട്ടാറ്റോ ഇടുക, ചിക്കൻ ഇടുക, നമ്മൾ എടുത്തു വെച്ച എല്ലാവിധ മസാലക്കൂട്ടും ഇടുക, അരിഞ്ഞു വെച്ച വെജിറ്റബിൾസും ഇടുക, പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇതിൽ നിന്നും ഇത്ര വലിപ്പത്തിലുള്ള ഓരോ ഉരുളകൾ എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ച് നല്ലോണം ഉരുട്ടി സ്റ്റിക്ക് എടുത്ത് ഇതുപോലെ ആക്കിയിട്ട് ഇതേ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ ഓരോ സ്റ്റിക്ക് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യുക. അങ്ങനെ ഈ മിക്സ് കൊണ്ട് 11 എണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. 5 ബ്രെഡ് പൊടിച്ചെടുത്തതാണിത്. 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് പാകത്തിന്, ഉപ്പ്. ഇത് ലൂസായിട്ടുള്ളൊരു മാവാക്കിയെടുക്കണം. അതിനു വേണ്ട വെള്ളം. ഇനിയൊരു ബൗളെടുക്കുക, മൈദപ്പൊടി, കോൺഫ്ലവർ, ചില്ലി ഫ്ലേക്സ്, പാകത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ ഇത് ഇങ്ങനെ മാവാക്കിയെടുക്കുക. എന്നിട്ട് ഓരോ ബാറും നമ്മൾ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒഴിച്ചെടുക്കുക. എന്നിട്ടത് ബ്രെഡ് ക്രാംസിൽ നല്ലവണ്ണം ഉരുട്ടിയെടുക്കുക. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കുക. ഇനിയൊരു പാന് സ്റ്റൗവിൽ വെക്കുക, എന്നിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായാൽ ഇതുപോലെ പൊരിച്ചെടുക്കുക. ആദ്യം എണ്ണ നല്ലവണ്ണം ചൂടായിട്ട് വേണം ഇട്ടുകൊടുക്കാൻ. പിന്നെ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ മുകളിൽ ആക്കി കൊടുക്കുക, തീ സിമ്മാക്കുക. തീ സിമ്മാക്കിയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് പൊരിച്ചെടുക്കുക. അപ്പോഴേ ഇതിൻ്റെ ഉള്ളിൽ വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ കളറായാൽ ഇത് ഓരോന്നും എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, താങ്ക് യു.